ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ഒരു വിരുന്ന് ഒരുക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ നേരത്തെ കണ്ടു ലൂക്കായുടെ സുവിശേഷം, വിരുന്നുകളുടെ സുവിശേഷം. വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, വിരുന്നിനെക്കുറിച്ച് ഈശോ പറഞ്ഞ, വിരുന്നിൻ്റെ പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് ഈശോ പറഞ്ഞ കഥകൾ, വിരുന്ന് ഒരുക്കുന്നതിനെക്കുറിച്ച് തന്നെ ഈശോ പറയുകയാണ് അവസാനം. ഇവിടെ വിരുന്നൊരുക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കുന്നതെന്ന് ഈശോ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിൻ്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരെയോ അയൽക്കാരെയോ കാറ്റഗറി നോക്കുക. നീ ഒരു സദ്യ ഒരുക്കുമ്പോൾ അല്ലെങ്കിൽ അത്താഴ വിരുന്ന് ഒരുക്കുമ്പോൾ നിൻ്റെ കൂട്ടുകാർ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അല്ലെങ്കിൽ ബന്ധുക്കൾ, അല്ലെങ്കിൽ അയൽക്കാർ, ധനികരായ അയൽക്കാർ എടുത്തു പറയുന്നുണ്ട്, അയൽക്കാർ എന്നിവരെ വിളിക്കരുത്. കാരണം ഈ വിളിയൊന്നും ദൈവികമായൊരു വിളിയല്ല. ഈ വിളിയെല്ലാം മാനുഷികമായ വിളിയാണ്. കാരണം അതിനകത്ത് നിന്ന് നമ്മൾ തിരിച്ച് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ബന്ധുക്കളാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ധനികനായ അയൽക്കാരനാണെങ്കിലും തിരിച്ച് കിട്ടും എന്ന് വിചാരിച്ചാണ് നമ്മൾ അവരെ വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പരിപാടിക്ക് ആളുകളെ വിളിച്ചിട്ട് സംഭാവന കൊടുക്കുക എന്നുള്ള പരിപാടിയുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. സംഭാവന കൊടുത്തു, അത് തിരിച്ച് കിട്ടി, വീണ്ടും കൊടുത്തു, അങ്ങനെ പോകുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അത് നമുക്കിതുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. മറ്റൊന്ന്, പള്ളികളിൽ നമ്മൾ സ്നേഹവിരുന്ന് നടത്താറുണ്ട്. വളരെ അർത്ഥവത്താണ് വാക്ക്. യഥാർത്ഥത്തിൽ അമ്പലങ്ങളിൽ അങ്ങനെ നടത്തുന്നതിനെ അന്നദാനം എന്നാണ് പറയാറുള്ളത്. അന്നദാനം അർത്ഥപൂർണ്ണമാണ്, രണ്ടും അർത്ഥമുള്ളതാണ്. ഹൈന്ദവ സഹോദരങ്ങൾ പറയുന്നത് അന്നദാനം, അതായത് അന്നം കഴിക്കാൻ വകയില്ലാത്തവന് ദാനം കൊടുക്കുന്നതാണ് അന്നദാനം. അന്നം ദാനമായി കൊടുക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ ഈ പാവപ്പെട്ടവന് കൊടുക്കുക, എല്ലാവരും കൂടെ വന്ന് പാവപ്പെട്ട എല്ലാവർക്കും കൂടെ വേണ്ടി കാശുള്ളവൻ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ ഇത് വെറും ദാനം ചെയ്യലല്ല, സ്നേഹം പങ്കുവയ്ക്കലാണ് എന്നർത്ഥം വരുന്ന, അഗാപ്പെ എന്നർത്ഥം വരുന്ന രീതിയിൽ സ്നേഹം വിരുന്നായി നൽകുക എന്നുള്ള നമ്മൾ പള്ളികളുടെയൊക്കെ പശ്ചാത്തലം ചെയ്യുന്നത്. രണ്ടിലും നല്ല അർത്ഥം തന്നെ ഉള്ളത്. ഒന്ന് കുറവോ ഒന്ന് കൂടുതലൊന്നും അല്ല സ്നേഹവിരുന്ന്. ഈ സ്നേഹവിരുന്ന് നടത്തുമ്പോൾ നമ്മുടെ ഉദ്ദേശം യഥാർത്ഥത്തിൽ കഴിക്കാൻ ഭക്ഷണത്തിന് വകയില്ലാത്ത സഹോദരങ്ങളെ വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നു, നന്നായിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നു. ഇതാണ് സ്നേഹവിരുന്ന്. പക്ഷെ അന്നദാനമാണെങ്കിലും സ്നേഹവിരുന്നാണെങ്കിലും ഇന്ന് കഴിക്കുന്നത് പട്ടിണിപ്പാവങ്ങളാണോ? ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവരാണോ? ഇല്ല. നമ്മൾ എല്ലാം ഉണ്ട്, എല്ലാ ഭക്ഷണത്തിനും ഉണ്ട്, നമ്മൾ ഷെയർ ചെയ്തിട്ട് നമ്മൾ തന്നെ വിരുന്ന് കഴിക്കുന്നു. ഞാനെപ്പോഴും ചിന്തിക്കും, ഇതൊക്കെ ഇങ്ങനെ ഈ യഥാർത്ഥത്തിൽ അതിനകത്തൊരു അനീതിയുണ്ട്. നമുക്ക് വീട്ടിൽ നമ്മൾ നേർച്ച കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ക്വാണ്ടിറ്റി നേർച്ചയായിട്ട് കഴിക്കുന്നു. പക്ഷേ ഒരു സദ്യ പോയിരുന്ന് കഴിക്കുകയാണ്, ഒരു സ്നേഹവിരുന്ന് പോയിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ എനിക്ക് അവകാശപ്പെട്ടതല്ല. ഈ നാട്ടിൽ പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത മനുഷ്യന് വേണ്ടി വിളമ്പുന്ന ഭക്ഷണത്തിൻ്റെ പേരാണ് സ്നേഹവിരുന്ന്. എങ്ങനെയോ കുർബാനയ്ക്ക് വരുന്ന വിശ്വാസികളെല്ലാവരും കൂടെ കയറിയിരുന്ന് സ്നേഹവിരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് പോയി കഴിക്കുന്നു എന്ന് പറയുന്നൊരു രീതി നമുക്കിടയിൽ വന്നു. പക്ഷേ അങ്ങനെയുള്ളൊരു പങ്ക്, അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് പൈസ നമ്മൾ സംഭാവന വ്യത്യസ്തങ്ങളായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരുമിച്ച് വന്ന് സ്നേഹം പങ്കുവയ്ക്കുന്ന രീതിയിലൊരു പാർട്ടിയിൽ പങ്കെടുത്ത് പോകുന്നു എന്ന് നമുക്കതിനെ ചിന്തിക്കാമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ എൻ്റെ ഉദ്ദേശം മറ്റൊന്നാണ്. ഞാൻ ഒരിടവയിലിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു സഹോദരൻ ഒരു തിരുനാൾ നടത്തിയപ്പോൾ അയാൾ സ്നേഹവിരുന്നുള്ളൊരു തിരുനാളല്ല യഥാർത്ഥത്തിൽ, സ്നേഹവിരുന്നില്ല. പക്ഷേ അയാൾ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാം പാർട്ടി നടത്തും. നമ്മൾ തിരുനാളൊക്കെ നടത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം പാർട്ടി, അതിൻ്റെ കൂടെ കുറേ ഭക്ഷണമൊക്കെ വിളമ്പി പാർട്ടി നടത്തും. ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു 4 സ്ഥലം, അതായത് കൊല്ലം ജില്ലയിലുള്ളവർക്ക് അല്ലെങ്കിൽ കൊല്ലം രൂപതയിലുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. ജെറോം അഭയകേന്ദ്രം, ഞങ്ങളുടെ മതബോധന ഡയറക്ടർ വിൻസെൻസിൻ്റെ പപ്പ നടത്തുന്ന സ്ഥലമാണ്. ഈ അഴിഞ്ഞിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് അവർക്കൊരു ഷെൽട്ടർ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് അഭയകേന്ദ്രം. പിന്നെ SS സമിതി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പിന്നെ കാരുണ്യതീരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പിന്നെ കരുണാലയം. അങ്ങനെ 4 സ്ഥലങ്ങൾ എന്ന് ചോദിച്ച് 4 സ്ഥലങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ മനുഷ്യൻ ആ 4 സ്ഥലത്തെയും ആളുകളുടെ ലിസ്റ്റ് എടുത്ത്, എത്ര പേരുണ്ടെന്നെടുത്ത്, അവിടുത്തെ ജീവനക്കാരുൾപ്പെടെ
എന്നിട്ട് ആ തിരുനാൾ ദിവസം ഈ 4 സ്ഥലത്തേക്കും ആവശ്യമായിട്ടുള്ള അരിയും പച്ചക്കറിയും എല്ലാം ഫുഡ് വെച്ച് കൊടുത്തില്ല, കാരണം അത് വേറെ എന്തെങ്കിലും നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് അരിയും പച്ചക്കറിയും എല്ലാം എത്തിച്ചു കൊടുത്തു അവർക്ക് കഴിക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇതാണ് സ്നേഹവിരുന്ന്, ഇതാണ് അന്നദാനം, ഇതാണ് ഈശോ ഉദ്ദേശിച്ചത്. ഈശോ എന്നിട്ട് തുടർന്ന് പറഞ്ഞിങ്ങനെയാണ്, പകരം നീ ക്ഷണിക്കേണ്ടതാരെന്ന് ഈശോ പറയുകയാണ്, സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. എന്നിട്ട് 14-ാം അധ്യായം 14-ാം വാക്യം ഈശോ പറയുന്നതിനാണ്, അപ്പോൾ നീ അനുഗ്രഹീതനായി തീരും, കാരണം നിനക്ക് തിരിച്ചു തരാൻ അവരുടെ കയ്യിൽ ഒന്നുമില്ല, നീതിമാന്മാരുടെ ഉദ്ധാനത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്നാണ് ഈശോ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കൊടുക്കുന്നതിൻ്റെ എല്ലാം വിളിക്കാവുന്ന പേര് കടമെന്നാണ്, കരുണയെന്നല്ല. ഇത് കടമാണ്. കടം കൊടുത്ത് ജീവിക്കാനല്ല ഈശോ നമ്മളോട് പറയുന്നത്, കരുണ കാട്ടി ജീവിക്കാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം. ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ 14 വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വാക്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നീ അനുഗ്രഹീതനായി തീരും, കാരണം നിനക്ക് തിരിച്ചു തരാൻ അവരുടെ കയ്യിലൊന്നുമില്ല, നീതിമാന്മാരുടെ ഉദ്ധാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം 14 ഒരു സ്പെഷ്യൽ നമ്പറാണ്. ദാവീദ് എന്ന് പറയപ്പെടുന്ന പഴയ നിയമത്തിലെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട, ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള മനുഷ്യൻ എന്നൊക്കെ വിളിക്കാവുന്ന ദാവീദ് രാജാവിൻ്റെ പേരിൻ്റെ, ഡേവിഡ് എന്ന പേരിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ 14 എന്നാണ് പറഞ്ഞു വയ്ക്കുക. കാരണം 7 ഒരു പെർഫെക്ഷൻ്റെ അടയാളമാണ്, ഒരു പൂർണ്ണതയുടെ അടയാളമാണ്. അല്ലെങ്കിൽ 2 ഏഴുകൾ ചേരുന്നത് ഡബിൾ പെർഫെക്റ്റ് എന്ന രീതിയിലാണ് 14 ഡേവിഡ് എന്നതിൻ്റെ അർത്ഥം കാണിച്ചത്. ദൈവത്താൽ പരിപൂർണനായി തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ചെറിയ ഒരു കണക്ഷൻ, ഇത് ഒരു ബൈബിൾ സ്റ്റഡിയുടെ ഒഫീഷ്യൽ രീതിയൊന്നുമല്ല, ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് ചിന്തിക്കുകയാണ്. 4 സുവിശേഷങ്ങളിലെയും 14 നമുക്കൊന്ന് വായിച്ചു നോക്കാം. വെറുതെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് ചിത്രം അവസാനിപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 14 എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു, അവരോട് അവന് അനുകമ്പ തോന്നി. എന്നിട്ട് അവനത്തെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. അവരോട് അവന് അനുകമ്പ തോന്നി, കമ്പാഷൻ. ഈശോ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മറുപടിയാണ് ഈ കമ്പാഷൻ എന്ന് പറയുന്നത്, കരുണ, അനുകമ്പ. കാരുണ്യവാനായ ദൈവം ക്രിസ്തു, അനുകമ്പ, ഈശോയുടെ കരുണ. അതാണ് നമ്മൾ മത്തായി 14 ഈശോ പഠിപ്പിക്കുന്നത്. ഈശോയുടെ കരുണ നമുക്ക് ആവശ്യമാണ്. മർക്കോസ് 14 നമ്മൾ വരികയാണ്. മർക്കോസ് 14 പറയുന്നത് അന്ത്യത്താഴത്തിൻ്റെ ഒരുക്കമാണ്. അവൻ എവിടെ ചെന്ന് കയറുന്നു അവിടുത്തെ ഗൃഹനാഥനോട് പറയുക, ഗുരു ചോദിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരോടൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് എൻ്റെ വിരുന്നുശാല എവിടെയാണ്? അതായത് അന്ത്യത്താഴത്തിൻ്റെ ഒരുക്കം, അതായത് ദിവ്യബലിയുടെ ഒരുക്കം. കരുണാമയനായ ഈശോ ഭൂമിയിലേക്ക് ഒന്ന് കരയ്ക്കിറങ്ങി, അപ്പോൾ അവൻ അനുകമ്പ എന്ന് പറയുന്നത് മനുഷ്യാവതാരമാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. 2, മനുഷ്യാവതാരം ചെയ്ത ഈശോ അന്ത്യത്താഴത്തിലൂടെ നമ്മളോടൊപ്പം ആയിരിക്കുവാൻ ശ്രമിക്കുന്നു എന്ന പാഠമാണ് മർക്കോസ് 14. ലൂക്ക 14 നമ്മൾ വായിച്ചു കഴിഞ്ഞു. അതായത് നീ ഇങ്ങനെ ദരിദ്രർക്ക് വേണ്ടി ഇതെല്ലാം പങ്കുവയ്ക്കുക, അപ്പോൾ ഉദ്ധാനത്തിൽ നിനക്ക് പ്രതിഫലം ഉണ്ടായിരിക്കും. അപ്പോൾ കാരുണ്യ പ്രവൃത്തിയുടെ പ്രാധാന്യം അതാണ് നമ്മൾ ലൂക്ക 14. കാരണം ലൂക്കയുടെ സുവിശേഷം കരുണയുടെ സുവിശേഷമാണ്. അവിടുന്ന് നമ്മൾ അത് എക്സ്പെക്റ്റ് ചെയ്യാൻ മതി. 14 എന്ന് പറയുന്നത് കരുണയെക്കുറിച്ചാണ്, കരുണയുള്ളവരായി ജീവിക്കുക. യോഹന്നാൻ 14 നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഇതാണ് യോഹന്നാൻ 14. അപ്പോൾ മത്തായി 14 പറയുന്നത് കരയ്ക്കിറങ്ങിയപ്പോൾ അനുകമ്പ തോന്നി, അതായത് അവൻ്റെ കരുണ കൊണ്ടവൻ മനുഷ്യാവതാരം ചെയ്ത് നമ്മുടെ പക്കലേക്ക് വന്നു. മർക്കോസ് 14 പറയുന്നത് ഈശോയുടെ ഇടപെടൽ നമ്മൾ വായിക്കുന്നത്. മർക്കോസ് 14 നമ്മൾ പറയുന്നത് അന്ത്യത്താഴത്തെക്കുറിച്ച്, അതായത് ദിവ്യബലിയിലൂടെ എൻ്റെ കരുണ ഞാൻ പങ്കുവയ്ക്കുന്നു. ലൂക്ക 14 പറയുന്നത് നീ കരുണയുള്ളവനായി തീരുക. യോഹന്നാൻ 14 പറയുന്നത് അങ്ങനെയെങ്കിൽ എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ചെയ്തു തരും. അപ്പോൾ കരുണ കൊണ്ട് മനുഷ്യാവതാരം ചെയ്തത് മത്തായി പറയുന്നു, കരുണയുടെ ദിവ്യബലിയിൽ പങ്കുചേരാൻ മർക്കോസ് പറയുന്നു, കരുണയുള്ളവരായി ജീവിക്കാൻ ലൂക്ക പറയുന്നു, അങ്ങനെ ജീവിച്ചാൽ എന്ത് ചോദിച്ചാലും ഞാൻ ചെയ്തു തരും എന്ന് യോഹന്നാൻ പറയുന്നു. അങ്ങനെ ഈ 4 സുവിശേഷങ്ങളിലെയും 14
കരുണയുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്ന ഉത്ബോധനമാണ്. നമുക്കത് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. കരുണയുള്ളവരായി ജീവിക്കാം. കരുണയുടെ നാഥനെ ആരാധിക്കാം. കരുണയുടെ വിരുന്നിൽ പങ്കുചേരാം. കരുണയുള്ളവരായി ജീവിക്കാം. ദൈവിക കൃപകൾ നേടിയെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.